സൂപ്പറാ. ഇന്നലെ അർജന്റീനന്റെ കളിനെ പറ്റി എന്തൊക്കെ പറയാള്ളേ? അർജന്റീനന്റെ കളി തന്നെ കളിച്ചിരുന്നു, 4-3 സ്കോർ. അപ്പൊ അർജന്റീനക്ക് കുടുങ്ങിയ പ്രശ്നം എന്താന്ന് വെച്ചാല് ഡിഫൻസ് 5 പൈസ ഇല്ല. 5 പൈസ ഇല്ല എന്ന് പറഞ്ഞ 5 പൈസക്ക് ഡിഫൻസ് ഇല്ല. ഈ 2-1 അർജന്റീന സ്കോർ മാറി മറിയല്ലേ, 2-1 അർജന്റീന ജയിച്ചിരിക്കുന്ന സമയത്ത് ഒന്നായിട്ട് ഡിഫൻസിനോട്ട് വരികയുണ്ടായി മെസ്സിനെ ഫോർവേഡ് ഇട്ട. മെസ്സിനെ സംബന്ധിച്ചിടത്തോളം ആ പ്രധാനപ്പെട്ട മത്സരത്തിൽ ആ ചങ്ങായി നിന്നാള് അങ്ങനെ വിരമിക്കാനായിരുന്നു. ഓ, രാജ്യത്ത് പോവാഞ്ഞ് നല്ലേ, ഒരു ചുക്കു ചെയ്യാൻ ചെയ്ത. കാരണം എന്താ, 90 മിനിറ്റ് വരെ ഉണ്ടാവുമ്പോ ഒരു മരിബാങ് കൊടുക്കും ഒരു പിടക്കല. ഈ മരിബാങ് കൊടുക്കും പിടക്കുമ്പോ ബിസിലിട്ട് ലെഫറി. ഓ, ഈ 90 മിനിറ്റിൽ ഫസ്റ്റിൽ പോകുന്ന പിടക്കുമ്പോ ഫ്രാൻസ് അങ്കലാപ്പിലാവും. ആ മരിയൊക്കെ തന്നെ കളി കളിച്ചത്. അപ്പൊ ഈ മരിബാങ് കൊടുക്കുന്ന സമയത്ത് ചങ്ങായി ഒരു പോക്ക, ആ പോക്കിൽ ബിസിലി വിട്ട്. അത് കഴിഞ്ഞ ഓന എന്താ പണി അവിടെ, പൂള മാന്തലാണ് അല്ലെങ്കിൽ വാക്കല വെട്ടലാണ്? അല്ലെ ഞാൻ അവിടെ ബൂട്ടൊക്കെ കെട്ടി അതാണ് മന്ത്രി. അപ്പൊ എല്ലാരും സഹായിക്കുമ്പോ ഇന്നലെ ഓരോ സഹായിച്ചാലും ഫ്രാൻസ് വലിയ ടീമൊന്നും ഇല്ല. ഫ്രാൻസിന്റെ ഡിഫൻസ് ഒക്കെ പോക്കാം. 3 ഗോള് ഈ അർജന്റീന അടിച്ചില്ലേ ഓരോ പോസ്റ്റിൽ. അപ്പൊ വലിയ ടീമൊന്നും ഇല്ല. ഞാൻ ഈ ചെങ്ങായി അന്താരാഷ്ട്ര മത്സരം വലിയ ടൂർണമെന്റ് വരുമ്പോ ഈ മറഡോണയും സിദാന്റെ മതി അല്ല ഇവരിങ്ങനെ നടക്കുക. ആകെ 2 പ്രാവശ്യം കമ്മ്യൂണിറ്റി ഒന്നും പറയരുത്. അതിന് മരുമാ കൊടുക്കുമ്പോ ഒരു മുന്നേറ്റം കളി കഴിഞ്ഞു. ഇത് പോവാൻ വേ പോകാതെ കണ്ട പോലെ വേ പോയ ബാക്കിയുള്ളൂ. ഒന്ന് ജാഗ്രത, എംബാബ ഒരു ചക്കനാണ്, ഓൻ വലിയ പോക്കിനാണ് എനിക്ക് തോന്നിയില്ല. ഈ എംബാബ പല കളിക്കാനും മുമ്പ് 2 മിനിറ്റ് കൈ വെച്ചിട്ട് ഒന്നും ചെയ്യാം. ഇന്നലെ അർജന്റീനക്ക് ബാക്കിലേക്ക് ചുക്കാൻ കഴിക്കാം. എംബാബനെ ബോക്സിന്റെ പുറത്ത് നിന്ന് തടയണം. ഒരു ബമ്പനൊന്നും ഇല്ല അവിടെ തടിഞ്ഞ് തിഞ്ഞിപ്പോ കളം വിട്ടാലും കളം വിട്ടതിന് ചോപ്പ് ഇട്ടു അപ്പുറത്ത്. എന്നാലും ഓൻ പൊന്തേരുത്. ആ ഇവര് കളിയ കളി ചോപ്പ് അവിടെ കൊടുത്തറിയില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് കളിച്ചാൽ കഴിയോ? വേണ്ട, ഓ ചക്ക ഇന്നലെ ആടോ കൊന്തേരുത്തി ഓനൊരു കൊമ്പോ അതിപ്പൊരു കല്യ വേക്കലേഞ്ഞ് ആരെ സംഭവിച്ചേ എന്താ ഉറു കഴിച്ചേ ഫ്രാൻസി ആ ചക്ക പൊന്നൂല. ആ പിന്നെ അർജന്റീന ഗോളിന്റെ കഥ പറയണ്ട, അതൊന്നും ഇല്ല തീരെ. ഫസ്റ്റ് ഹാഫിൽ അക്യൂറോ ഇഗൈന് മോശമാണ്, എക്സ്പീരിയൻസ് ഉള്ള താരം ഗോൾഡൂല അത്ര മോശമാണ്. അതിന് ഏതോന്നറിയ ഏതോ ഒരു ചെങ്ങായി പവന സ്വർണ്ണ ടർമിനൽ ഫസ്റ്റിൽ. അത് ഞാൻ കേൾക്കുന്നത് ആൾക്കാരങ്ങനെ പറഞ്ഞു പവന സ്വർണ്ണ ടാണെന്ന്. അത് ഒരു ചൊക്കെ എക്സ്പീരിയൻസ് ഇല്ല. ഈ ടീമിന് പറഞ്ഞാല് മസ്കരവും ബാസ് കാലത്തല്ലോ നോക്കി ഞാൻ കുറ്റം പറഞ്ഞു. അത് ഒന്നും തന്നെ കോളാം. അതിനേക്കാൾ ഗോള് ഫ്രാൻസ് ഇട്ട ഗോള് നല്ല കോളാ. പക്ഷെ മരിയാട്ട ഗോള് മോശമായിട്ട് അല്ല അല്ല കോളാ. പക്ഷെ ഈ രണ്ട് ഗോള് സ്കോർ മാറി പറഞ്ഞ സമയത്ത് അർജന്റീനയോട് പിടിക്കുകയും ഒന്നായിട്ട് ഡിഫൻസ് പറഞ്ഞ ബസ്സിലാശങ്ക അതിന്റെ പുറമില അവന് തോന്നുന്നത് കണ്ടീസ് ഇല്ല. അട്ടോട്ടെ ഈ ബാക്കിലേക്ക് ഫ്രാൻസ് ബാക്കി ഇറങ്ങിട്ട് ഒന്നായിട്ട് അർജന്റീന. എന്നാലും ഒരു പക്ഷെ എന്തെങ്കിലും സംഭവിച്ച എക്സ്ട്രാ ടൈമിലൊക്കെ പോയിട്ട് ഞാൻ ബന്ധുവായി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഈ ചങ്ങായി ബാ പോയിക്കോട്ടെ രാജ്യത്തിന്ന് ഒരു ചുക്കുക ചങ്ങായി ഇറങ്ങിയില്ല. ഒരു ഫൈനല് ഞങ്ങൾ ശ്രമിച്ചില്ല അതിന് പോട്ടെ. പിന്നെ കോപ്പ അമേരിക്കയിൽ ടീമിനോട് വീണ്ടും തോറ്റി. ഇന്നലെ ആ കളത്തില ചങ്ങായി ഇല്ല. ആ ചങ്ങായി മറ്റേ ചങ്ങായിമാരെ സഹായിക്കണ്ടേ? എന്താ ഓരും വൈരിവാൻ കൊടുക്കുമ്പോ അടക്കാതെ ഈ ചങ്ങായി. എന്റെ ടീം ഏതാപ്പോ? ടീം അർജന്റീന തന്നെയാണ്. അർജന്റീന ആണ് പറഞ്ഞിട്ട് ശരി. കുട്ടികളെ ലോകത്തിലെ ജനങ്ങളൊക്കെ ടെൻഷനൊപ്പിച്ച ചെങ്ങായി ഈ ഒരു അവസാന നിമിഷം ഒരു മൈരിബാങ് കൊടുക്കട്ടെ. പോടെ പാട്ട് പോയിക്കോട്ടോ. ക്രിസ്ത്യാനോ ക്രിസ്ത്യാനോ എന്ന് പറഞ്ഞാൽ ഇവരെ സ്പെയിനെതിരോ കണ്ട കളിച്ചിട്ട്. പക്ഷെ ക്രിസ്ത്യാനോ വേറെ കാര്യം മനസ്സിലാക്കണം. ഏറ്റവും ലോകത്തെ ഏറ്റവും ശക്തമായ ഡിഫൻസ് ഉള്ള രാജ്യമാണ് ഉറൂഗെ. എല്ലാവർക്കും അറിയാം ഈ ഉറൂഗേന്റെ ടീമും ഫ്രാൻസായിട്ട് ഡിഫൻസ് ശക്ത ഉറൂഗെ. അപ്പൊ റൊണാൾഡോ ഇന്നലെ 2 സൂര്യൻ അസ്തമിച്ചിരുന്നു. അകസിക്കണം. റൊണാൾഡോ സംബന്ധിച്ചിടത്തോളം 4 ഗോളോ അടിച്ചിന്. പക്ഷെ 2 ആൾക്കാർ ഇന്നലെ സംബന്ധിച്ചിടത്തോളം വട്ടപൂജ. നാളെ ബ്രസീൽ എന്തോ ഈ മെക്സിക്കോക്ക് സ്ഥിരതയില്ലാത്ത ടീമാ. ഇന്ന് കളിച്ചാലേ നാളെ കളിച്ചാലും നാളെ കളിച്ചാലേ മറ്റന്നാൾ കളിച്ചാലും അതിന് തെളിവാണ് സ്വീഡനോട് തോറ്റി. പക്ഷെ സ്ഥിരമായിട്ട് നാളെ മെക്സിക്കോ കളിക്കുകയാണെങ്കിൽ പിന്നെ ജർമ്മനി ഒക്കെ കളിച്ച ബാക്കിൽ നിന്ന് കിനിയും ബ്രസീലിന് 3 സൂര്യന്മാരും പൊടിയും. ആ അത്രേ വരുള്ളൂ. ബ്രസീൽ നാളെ ജയിക്കൂലെന്നാണ് പറയുന്നത്. മെക്സിക്കോ സ്ഥിരം ഫോമിൽ വന്നാൽ പ്രയാസം തന്നെ ബ്രസീലിക്കോട്ടെ. ആയിക്കോട്ടെ. ബ്രസീലിന് ഭാവി ഭാവിയാണ്. മെക്സിക്കോട് തോറ്റ എന്ത് ഭാവി അഭിനുണ്ടായി ഭാവി ഇങ്ങനെ പുതിയ ചക്കന്മാർ എക്സ്പീരിയൻസ് ഇല്ലല്ലേ മെക്സിക്കോ എക്സ്പീരിയൻസ് ഉള്ള താരങ്ങളുടെ. സ്പെയിൻ എതിരാളി പോരാ. അത് ഏതോ ഒരു ഉള്ളോട്ടൂരാണ്. റഷ്യ 5, സൗദി അറേബ്യനോട് 5, ഈജിപ്തിനോട് 3.